നമസ്കാരം എല്ലാവർക്കും നാത്തൂൻസ് വ്ളോഗിലേക്ക് സ്വാഗതം അപ്പം ഞങ്ങൾ ഇന്ന് വീണ്ടും ഒരു വെറൈറ്റി ഐറ്റം ആയിട്ട് വന്നേക്കുകയാണ് ഞങ്ങൾ എപ്പോഴും വെറൈറ്റി ഐറ്റംസ് ചെയ്യാത്തുള്ളൂ കാരണം അധികം ആരും ചെയ്യാത്ത ഐറ്റംസേ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തത്തുള്ളൂ അപ്പം പിന്നെ ഞങ്ങളുടെ ചോക്ലേറ്റ് കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കും കമന്റ് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് അപ്പൊ ഇത്തവണയും ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് ഇപ്പം നല്ല നമ്മുടെ മാങ്ങയുടെ സീസൺ ആണല്ലോ അപ്പം മാങ്ങ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈസിയാണ് പിന്നെ നിങ്ങൾ ഇത് ചെയ്തു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാം അപ്പൊ നമുക്ക് നമ്മുടെ മാംഗോ വെച്ച് ഉണ്ടാക്കുന്ന കേക്ക് എങ്ങനെയാണെന്ന് നോക്കാം സോ കം ഓൺ സ്റ്റാർട്ട് അപ്പൊ നമ്മുടെ മാംഗോ കേക്ക് റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു രണ്ട് വലിയ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുത്തിട്ട് ഞാനിതൊരു സോസ് പാനിലോട്ടിട്ട് ഇത് നമുക്കൊന്ന് ഗ്ലേസ് ചെയ്തെടുക്കണം അതിന് വേണ്ടിയാണ് ഈ സോസ് പാനിലോട്ട് ഇടുന്നത് ഇനി ഇതിനകത്തോട്ട് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് ഇത് നല്ലൊരു ഗ്ലേസ് രൂപത്തിൽ നമുക്ക് കിട്ടണം അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക നമ്മുടെ ദാണ്ട് മാംഗോ ഗ്ലേസ് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് അടുത്ത ബാറ്റർ റെഡിയാക്കി എടുക്കാം അതിനായിട്ട് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഞാൻ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തു ഇനി ഇതിലോട്ട് പഞ്ചസാര പൊടിച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് അതും ഒരു കപ്പ് എടുത്തിട്ടുണ്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക നന്നായിട്ട് മിക്സ് ചെയ്യാം ണ്ടേ ഏകദേശം ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്കിതിലോട്ട് മൈദ ഒരു രണ്ട് കപ്പ് മൈദ ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതും അരിച്ച് വേണം എടുക്കാൻ നല്ല നമ്മുടെ കേക്ക് നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടത്തുള്ളൂ ഞാനൊരു രണ്ട് കപ്പ് മൈദ നന്നായിട്ട് ഇടനെടുക്കുകയാണ് ഇതിലോട്ട് ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം അതായത് നമ്മുടെ സോഡാപ്പൊടി നന്നായിട്ട് ഇത് ഇടനെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്കിതൊന്നൊരു ബാറ്ററാക്കി എടുക്കാം അതിനായിട്ട് ഒരു കപ്പ് പാല് അത് കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കൂടി പോകരുത് അപ്പം കുറച്ച് കുറച്ച് നിങ്ങൾ ഒഴിച്ച് നോക്കിയിട്ട് വേണം പാലൊഴിക്കാൻ കുറച്ച് ആദ്യം കുറച്ച് പാലൊഴിച്ച് എടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നന്നായിട്ട് മിക്സ് ചെയ്യാം കട്ടകളൊന്നും വരരുത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക ഒരു ഒരു ഡയറക്ഷനിൽ തന്നെ നിങ്ങൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം പല ഡയറക്ഷനിലായി കഴിഞ്ഞാൽ ഇത് ബബിൾസ് വരും ഇപ്പോൾ നമ്മുടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട് ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാംഗോ ഗ്ലേസ് റെഡിയാക്കി വെച്ചത് അത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് മാംഗോ ഗ്ലേസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഒരു ഡയറക്ഷനിൽ നിങ്ങൾ ഇളക്കാവുള്ളൂ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബബിൾസ് വരും അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക അപ്പം നമ്മുടെ ബാറ്ററി താണ്ട കംപ്ലീറ്റ്ലി റെഡിയായി ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം അതിനായിട്ട് ഒരു ചെറിയ തട്ടൻ ഒരു ടിഫിൻ ബോക്സ് ആണ് അതെടുത്തിട്ടുണ്ട് അതിൽ എണ്ണയോ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും തടയിൽ കൊടുക്കുക ഞങ്ങൾ കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് തടയിൽ കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലോട്ട് നമ്മുടെ ബാറ്ററി ഒഴിച്ച് കൊടുക്കാം ബാറ്ററി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം ഇതേപോലെ ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഒരു ഞങ്ങൾ ഇഡ്ഡലി കുക്കറാണ് എടുത്തേക്കുന്നത് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊരു തട്ടൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിലോട്ടാണ് നമ്മുടെ ഈ കേക്ക് വെച്ച് കൊടുക്കുന്നത് ഈ കേക്കും കൂടെ അടച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമ്മളിത് സ്റ്റീം ചെയ്യുമ്പം സ്റ്റീം വാട്ടർ ഇതിനകത്തോട്ട് വീഴും അത് വീഴാതിരിക്കാനാണ് അടച്ചു കൊടുക്കുന്നത്
ഇനിപ്പിന്നെ നമ്മുടെ ഇഡ്ലി കുക്കറിൻ്റെ അടപ്പും കൂടി അടച്ചു കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ്സ് ഇത് കുക്ക് ചെയ്യാൻ വെച്ചു. ഇതിപ്പം 20 മിനിറ്റ്സ് കഴിഞ്ഞെടുത്തതാണ്. ഒരു സ്റ്റിക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടാണ് നമ്മുടെ കേക്ക് കിട്ടിയേക്കുന്നത്. ഇത് കണ്ടോ. ഓക്കെ, ഇനി നമുക്കിനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ മാംഗോ ഗ്ലേസ്, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ മാംഗോ ഗ്ലേസ് അതൊന്ന് പരട്ടിക്കൊടുക്കാം. അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ മാംഗോ ഗ്ലേസ് പരട്ടിക്കൊടുക്കുകയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതുമാത്രമല്ല കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. നല്ല ടേസ്റ്റിയാണ്. മാംഗോയുടെ ഒക്കെ നല്ല ടേസ്റ്റി വരും. ഇതിനിയും കുറച്ചും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ കുറച്ച് ചോക്ലേറ്റും കൂടെ ഒക്കെ ഒന്ന് സെൻറ്ററിൽ ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ചോക്ലേറ്റ് ഞങ്ങളൊരു ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അതൊരു കവറിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പം നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ മാംഗോ കേക്ക് അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. സൂപ്പർ. അങ്ങനത്തെ സൂപ്പർ.